രസകരമായിട്ടുള്ള ഒരു വാർത്ത കേട്ടു. നടക്കാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ള ഒരു കാര്യത്തിലും കോൺഗ്രസിൽ ഭിന്ന അഭിപ്രായമുണ്ട്. മേയറുമായി ബന്ധപ്പെട്ട കാര്യമാണ്, തിരുവനന്തപുരം മേയറുമായി ബന്ധപ്പെട്ട്. മേയർക്കെതിരായിട്ടുള്ള സമരം അവസാനിപ്പിക്കണമെങ്കിൽ മേയർ മാപ്പ് പറഞ്ഞാൽ മതിയെന്ന് കെ പി സി സി പ്രസിഡന്റ് സുധാകരൻ. ആ മാപ്പ് പറഞ്ഞാൽ പറ്റില്ല, ഞങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനം രാജിയാണ് എന്ന് പ്രതിപക്ഷ ഇതിന്റെ പറഞ്ഞൊരു കാര്യം, ഇത് നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് അവർക്കറിയാം. അതിൽ പോലും അവർ നടക്കാൻ പോകാത്ത നടക്കാത്ത ഒരു കാര്യത്തിന് എന്തിനാണ് ഈ ഭിന്നാഭിപ്രായം എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. രാജി രാജി എന്ന് പറഞ്ഞൊരു 10 ദിവസം സമരം ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോ ഈ സമരത്തെ ഇത് മറ്റേ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഒരു സി പി എം സഹായത്രികൻ പറയുന്നത് കേട്ടിട്ട്, വി വി രാജേഷ് പറയുന്നുണ്ടായിരുന്നു ഇത് സംസ്ഥാനം ഒട്ടാകെ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോ ആ ചർച്ചയിൽ പങ്കെടുത്ത ആള് സി പി എമ്മിന്റെ പ്രതിനിധിയായി പങ്കെടുത്ത ആള് പറഞ്ഞു, ഞാൻ കോട്ടയത്താണ് ഇരിക്കുന്നത്, ഇവിടെ നിന്ന് ഒരാളിക്കത്തിലും കാണാനില്ല. നിങ്ങൾ ആ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ കുറെ കത്തിക്കുന്നു, അതിന്റെ ഇടയിൽ കൂടി മേയർ അവിടെ വരുന്നു, പണിയെടുക്കുന്നു, പോകുന്നു. ആ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു. അവിടെ കോർപ്പറേഷൻ ഓഫീസ്, നമ്മളിപ്പോ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ സമരം ചെയ്യുന്ന പോലെ അല്ല, കോർപ്പറേഷൻ ഓഫീസ് എന്ന് പറയുന്നത് കുറെ ആളുകൾ ഡെയിലി ആശ്രയിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഡെയിലി ഡെയിലി ഒരുപാട് പേരുടെ ദൈനംദിനം അവിടെ കാര്യങ്ങൾ നേടാൻ വരുന്ന, പെട്ടെന്ന് നേടിയെടുത്ത് പോകാൻ വരുന്ന ഒരുപാട്. യഥാർത്ഥത്തിൽ അവിടെ മേയറെ അല്ല അവർ ബുദ്ധിമുട്ടിക്കുന്നത്, ഇവിടുത്തെ സാധാരണപ്പെട്ട പാവത്തുങ്ങളായ ജനങ്ങളെയാണ് അവർ ബുദ്ധിമുട്ടിക്കുന്നത് ഈ സമരം. അത് കോർപ്പറേഷൻ ഓഫീസിലൊന്നും ഈ സമരം ഇങ്ങനെ വേണമെങ്കിൽ സെക്രട്ടേറിയറ്റിന്റെ നടയിലാണ് പോയിരുന്ന് മേയർക്കെതിരെ സമരം ചെയ്തോട്ടെ. അല്ല അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. സമരം ചെയ്യാം, പാർട്ടി മേയറെ മാറ്റണം, അവരുടെ വീടിന്റെ മുമ്പിൽ കുത്തിയിരിക്കാം, പോയി അവിടെ പോയി ഇരിക്കട്ടെ. അല്ല ഇത് ഈ കോർപ്പറേഷൻ ഓഫീസ് എന്ന് പറയുന്നത് ദിവസവും പൊതുജനങ്ങളുടെ പൊതുജനങ്ങൾ വരുന്നത്. കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു ചിത്രം വാർത്ത കണ്ടു, ഏതോ ഒരു സ്ത്രീ എന്തോ ഒരു കാര്യത്തിന് വരുമ്പോൾ അവർക്ക് അകത്തേക്ക് കയറാൻ കഴിയുന്നില്ല, ഒരു വൃദ്ധ, അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദയനീയമായ വിഷ്വല് കണ്ടു ഏതോ ഓൺലൈനിലോ മറ്റോ എവിടെയോ കണ്ടത്. അതിലുപരി ഒരു വീടില്ലാത്ത ഒരു സ്ത്രീക്ക് വീട് കൊടുത്ത് മേയറെ വിളിച്ചു വരുത്തി. മേയറുടെ ജോലി കൃത്യമായി നടക്കുന്നുണ്ട്. അതിപ്പോ ഇന്നിപ്പോ പിൻവാതിൽ വഴി എന്ന് പറഞ്ഞിട്ട് ഈ പി ഐയുടെ റൂം വഴിയാണ് മെയിൻ റൂം ഉപരോധിച്ചുകൊണ്ടിരിക്കുമ്പോ പിന്നെ അകത്ത് കയറാൻ വഴി നോക്കിയാലേ പറ്റുള്ളൂ. ഇതിന്റെയൊക്കെ ഒരു രസമാണ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് എന്തിനാണ് ഇങ്ങനെ ഭിന്നത കാട്ടുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. രണ്ടുപേരും ഉറപ്പിച്ചു പറയുന്നു, സുധാകരൻ ആദ്യം മുതലേ ഇത് പറയുന്നുണ്ട് കേട്ടോ, മാപ്പ് പറയണം എന്നുള്ളതാണ്. അതാണല്ലോ ഇതിനകത്തുള്ള പ്രശ്നം. അവര് രാജിവെക്കുന്ന എന്തിനാ, അവരൊന്നും ചെയ്തു, അതാണ് പ്രശ്നം. ഇപ്പൊ മേയറുടെ നമ്മള് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പറയുന്ന ഒരു കാര്യമുണ്ട്, മേയറുടെ ലെറ്റർ പേഡ് മേയറുടെ മേശപ്പുറത്ത് നിന്ന് എടുത്തുകൊണ്ട് പോകണമെന്നില്ല, ഇത് വെറുതെ ഒരു കോപ്പി, വേറെ ഏതെങ്കിലും ഒരു കത്തെഴുതിയ കോപ്പി കിട്ടിയാൽ മതി, എല്ലാം കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. ഇന്നലെ മൊഴി കൊടുത്തതും അങ്ങനെ, ക്രൈംബ്രാഞ്ച് മൊഴി എടുക്കാൻ ചെന്നപ്പോൾ രാവിലെ അസൗകര്യമായിട്ട് കൊടുത്തില്ല, വൈകിട്ട് അവരുടെ വീട്ടിൽ വെച്ചാണ് അവർ മൊഴി എടുത്തത്. ആ മൊഴിയിൽ അവർ കൃത്യമായി അത് പറയുന്നുണ്ട്, അവരുടെ ഭാഗം അവർ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. അതെ, ഇനിയിപ്പോ കള്ള മൊഴിയാണ് കൊടുക്കുന്നതെങ്കിൽ ഈ കേസൊക്കെ അന്വേഷിച്ച് വരുമ്പോ മേയർ കുടുങ്ങൂലേ, അവർക്ക് അവർക്ക് എന്തായാലും. അതുകൊണ്ട് തന്നെ അതിൽ ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു കാര്യം പറയുന്നത്, ഒരു കേസ്. കാരണം ഇതെന്ന് പറയുന്നത് ഡിജിറ്റൽ തെളിവുകൾ എടുക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള ഒരു കാര്യമാണ്. ഇനിയിപ്പോ മേയറുടെ ഓഫീസിലൊക്കെ എന്തായാലും സി സി ടി വി ക്യാമറ ഒക്കെ ഉണ്ടാവും, വേണമെങ്കിൽ അത് പരിശോധിച്ചാൽ ആരെങ്കിലും ലെറ്റർ പേഡ് എടുത്തോണ്ട് പോകുന്നു. അപ്പൊ ലെറ്റർ പേഡ് അവിടെ നിന്നല്ല അത് പോയിരിക്കുന്നത് എന്നുള്ള കാര്യമായി അവർ പറയുന്നുണ്ട്, കൃത്യമായി അവർ പറയുന്നുണ്ട്. അതിന് സാധ്യതയുണ്ട്, നമ്മൾ ഒരിക്കലും സാധ്യത ഇല്ലാത്തൊരു കാര്യമല്ല. അല്ല അവിടെയാണ് ഈ കോൺഗ്രസ് എന്തിനാണ് ഈ ഭിന്നത, എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്ത ഒരു കാര്യം അതാണ്. ഇവർ രണ്ട് ഇനിയിപ്പോ സുധാകരനും സതീശനും തമ്മില് അല്ല, അപ്പൊ അത് പ്രശ്നത്തിലാണല്ലോ, പ്രശ്നത്തിലാണ്. ഇപ്പൊ കെ എസ് യു പ്രസിഡന്റിന്റെ നിയമനത്തിൽ പോലും അത് പ്രകടമായല്ലോ. കാരണം അലോഷ്യസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കെ എസ് യു പ്രസിഡന്റ് ആക്കണോ എന്നുള്ള നിലപാട് സതീശൻ നിന്നു. എ ഗ്രൂപ്പിന്റെ നോമിനി ആയിരുന്നുവെങ്കിലും ഇദ്ദേഹത്തിന് പ്രായം കൂടുതലാണ്, കെ എസ് യുവിൽ 27 വയസ്സ് എന്നുള്ളത് ഒരു മാനദണ്ഡം. അപ്പൊ ആ മാനദണ്ഡം പിന്നെ നിലവിൽ ഭാരവാഹിയൊക്കെ ആയിരിക്കുന്ന ആളുകൾക്ക് ചെറിയ ഇളവ് കൊടുത്താലും ആ ഇളവിൽ പോലും പരിഗണിക്കപ്പെടാൻ പറ്റാത്ത പ്രായം കൂടിയ ആളാണ് അലോഷ്യസ് ഇപ്പൊ വെച്ച് പ്രസിഡന്റ് ആയ. അപ്പോ കെ എസ് യു പ്രസിഡന്റായിട്ട് കണ്ണൂർ ജില്ലാ പ്രസിഡന്റിനെയാണ് സുധാകരൻ നോമിനേറ്റ് ചെയ്തിരുന്നത്. അയാളെ വൈസ് പ്രസിഡന്റ് ആക്കി ഇനി ഏക വൈസ് പ്രസിഡന്റ് ആയി പോകുന്നുള്ളത് കൊണ്ട് എറണാകുളത്ത് നിന്ന് തന്നെയുള്ള മറ്റൊരു പെൺകുട്ടിയെ, എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഒരു പെൺകുട്ടിയെ കൂടി ഒരു വൈസ് പ്രസിഡന്റ് ആക്കി. അവിടെ വൈസ് പ്രസിഡന്റ് പോലും സുധാകരന് കൊടുത്തില്ല, ഒറ്റയ്ക്ക് കൊടുത്തില്ല. അപ്പോ കാരണം ഇവിടെ നിന്ന് അലോഷ്യയെ വെട്ടും എന്ന് അല്ല
പിന്നെ എറണാകുളം ജില്ലക്കാരനല്ലേ? എറണാകുളം ജില്ലക്കാരനാണ്. അപ്പം സതീശനുമായിട്ട്, സതീശൻ ഇപ്പൊ സതീശൻ ഗ്രൂപ്പിലാണ്, നേരത്തെ എ ഗ്രൂപ്പിലായിരുന്നു, ഇപ്പൊ സതീശനോടൊപ്പം. യഥാർത്ഥത്തിൽ കേശവ പ്രസിഡന്റ് എ ഗ്രൂപ്പിന്റെ ആളല്ലേ? എ ഗ്രൂപ്പ് ആയിരുന്നു. അങ്ങനെ എ ഗ്രൂപ്പ് ഉമ്മൻചാണ്ടിയൊക്കെ ഈ അലോഷ്യയാണ് പിന്തുണയ്ക്കുന്നത്, കാരണം പഴയ എ ഗ്രൂപ്പ് തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹം ഇപ്പോ സതീശന്റെ സഹയാത്രികനാണ്. ഇതിന്റെ ഒരു രസം എന്ന് പറയുന്നത്, ഇപ്പൊ സതീശൻ നോമിനിയാണ്, ഈ അലോഷ്യസിന്റെ പേര് കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ പ്രായപരിധിയുടെ പേരിൽ വെട്ടും എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അതിനാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പെൺകുട്ടിയുടെ പേര് കൊടുത്തിരുന്നു. അപ്പോൾ സുധാകരന്റെ നോമിനി കണ്ണൂർ എന്നുള്ളതും ഈ പെൺകുട്ടിയും. ഇത് അവിടെ ചെന്നപ്പോൾ കെ സി വേണുഗോപാൽ അലോഷ്യസിന് ഓക്കെ, പ്രായമൊന്നും, എന്ത് പ്രായം, കോൺഗ്രസിന് എന്ത് നിബന്ധന, അതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ചിന്തൻ ശിവരൻ അല്ലെങ്കിൽ വർക്ക്ഔട്ട് ആവില്ലല്ലോ. ചിന്തൻ ശിവരം അവിടെ പറയും, മറ്റേ പിന്നീട് അതങ്ങ് മാറും. ചിന്തൻ ശിവരം ചിന്തിക്കുന്ന സമയത്ത് മാത്രമുള്ളതാണ്, ചിന്തിക്കുന്ന സമയത്ത് മാത്രമുള്ളതാണ്, അത് പ്രാക്ടിക്കലായി നടപ്പിലാക്കാനുള്ളതല്ല എന്ന് തെളിയിക്കുക. അപ്പൊ അതുകൊണ്ട് അവിടെയും വലിയ, കാരണം ഏക വൈസ് പ്രസിഡന്റ് എന്നുള്ളൊരു നിലപാട് സുധാകരൻ സ്വീകരിച്ചിട്ട് പോലും അത് ചെയ്തില്ല. അത് മാത്രവുമല്ല, ഈ പ്രഖ്യാപനം നടന്ന സമയം, സതീശൻ പാച്ചേനിയുടെ മൃതദേഹം അവിടെ വച്ചിരിക്കുന്ന സമയത്താണ് ഈ പ്രഖ്യാപനം. അപ്പൊ കണ്ണൂരിൽ ചെറുപ്പക്കാരുടെ ഒരു പ്രതിഷേധമൊക്കെ രൂപപ്പെടുമെന്ന് കരുതിയിരുന്നതാണ് അവര് രണ്ടുപേരും വിചാരിച്ചിരുന്നു. പക്ഷേ അത് ഒഴിവാക്കാൻ വളരെ കൃത്യമായി ആ ഒരു ടൈം, കാരണം സതീശൻ പാച്ചേനിയുടെ അപ്പൊ കണ്ണൂരിൽ സുധാകരന്റെ ടീം ഒരു പ്രതിഷേധ പ്രകടനമൊക്കെ ഉണ്ടാക്കുമെന്ന് കരുതിയിരുന്നത് അത് ഒഴിവാക്കാൻ പറ്റും. അത് അങ്ങനെ അവര് തമ്മിൽ, അവര് തമ്മിൽ ഒരു വലിയ ശീതസമരം ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. കാരണം അതിന്റെ ഒരു പ്രതിഫലനമാണ് ഈ ഒരു വിഷയത്തിലും. 9 കൗൺസിലർമാരെ ഉള്ളൂ, എന്നിട്ട് അവിടെ പോയിരുന്നു ബി ജെ പി പറഞ്ഞാൽ പിന്നെയും നമുക്ക് ബി ജെ പി കൗൺസിലർമാരും കൂടെ ഉണ്ട്. അവര് അതിനേക്കാളും രസമാണ് കേട്ടോ. ബി ജെ പി കാര് പോലീസ് വണ്ടി കൊണ്ട് നിർത്തി കൊടുക്കും, ശരി, അവര് കയറിക്കോളും, പോകും, രാവിലെ വരുന്നു, സമരം, വണ്ടി കയറുന്നു, പിന്നെയും വരുന്നു, രണ്ട് ഡയലോഗ് അടിക്കുന്നു. അത് ഇതൊരു രസകരമായിട്ടുള്ള ഏർപ്പാടാണ്. പക്ഷേ ആ രസകരമായിട്ടുള്ള ഏർപ്പാട് അവിടുത്തെ സാധാരണക്കാരായ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ നടക്കാത്ത ഒരു കാര്യമാണ്, അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് 100% ഉറപ്പാകുന്ന ഒരു സാഹചര്യത്തിൽ, ഈ വാർത്ത കൊണ്ടുവന്നവർക്ക് പോലും അങ്ങനെ ഒരു നിലപാടുള്ള സാഹചര്യത്തിൽ അവരുടെ രാജി ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്നത് ഒരു പ്രഹസനമാണ്. സത്യം പറഞ്ഞാൽ സി പി എം പിൻവാതിൽ നിയമനം നടത്തുന്നു എന്ന ഒരു ആരോപണം ഉന്നയിച്ച് എ കെ സെന്ററിന് മുന്നിൽ സമരം ചെയ്യാം, അതാണ് യോഗ്യത. ഈ സമരം അല്ല, അങ്ങനെ ഒരു ആരോപണം ഉണ്ടെങ്കിൽ ആ ആരോപണം ഇപ്പൊ ഡി ആർ അണിലൊക്കെ കത്തെഴുതിയില്ലേ, മേയറെ രാജിവെക്കണമെന്ന് പറഞ്ഞ് കോർപ്പറേഷൻ വെറുതെ സ്തംഭിപ്പിക്കുന്ന പരിപാടി ലോകത്ത് ഒരിടത്തും കാണാത്ത സമരം, അത് മോശമാണ്. അത് ലോകത്തെവിടെ എല്ലടോ, ലോകത്തെല്ലടോ മേയർമാരുണ്ട്. ഇത് ലോകത്തെങ്ങും കാണാത്തൊരു സമരമാണ് ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കുന്നത്. അത് ജനങ്ങളുടെ, ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ആശ്രയമാണ് കോർപ്പറേഷൻ ഓഫീസ്. അവർക്ക് എന്ത് കാര്യത്തിന് അവർ ഓടി ചെല്ലുന്നത് കോർപ്പറേഷൻ ഓഫീസിലാണ്. അപ്പോൾ അവിടെ ജനങ്ങളെ തടഞ്ഞുകൊണ്ട്, യഥാർത്ഥത്തിൽ ഇത് മേയറെയല്ല തടയുന്നത്, ഇവിടുത്തെ ജനങ്ങളെയാണ് തടഞ്ഞത്. അവർ ചുറ്റും വളഞ്ഞ് അതെല്ലാം ഗ്രില്ലിട്ട് പൂട്ടി അവിടെ ഒരാളിനെ പോലും അങ്ങോട്ട് അകത്തോട്ട് കയറ്റി വിടാതെ ഈ സമരം ജനങ്ങൾക്കെതിരെയുള്ള സമരമാണ്. ഇത് അടിയന്തരമായി ഈ സമരം, ഒന്നുകിൽ അങ്ങനെ സമരം ചെയ്യണമെങ്കിൽ പറഞ്ഞതുപോലെ എ കെ ജി സെൻ്ററിൻ്റെ മുമ്പിലോ, അല്ലെങ്കിൽ നിയമസഭയുടെ മുന്നിലോ, അല്ലെങ്കിൽ സെക്രട്ടറിയുടെ മുന്നിലോ, വേറെ എവിടെയെങ്കിലും, അല്ലെങ്കിൽ മേയറുടെ വീടിൻ്റെ മുമ്പിലോ ഒരു സമരം, ഒരു കുടിലോ കെട്ടി അവിടെ കിടക്കുന്നതും നല്ലതായിരിക്കും.